Hi friends, PSC Learning Tricks in a matter video ilaka, Everkum Swagada. In the class number, SCRT Samagra question bowl anajayam bunda. In the question bowl number editing another, Patang classle, social science linum, Podu chelavum, Podu verimanavum, in the Varna chapter and editing the. Here chapter namuka, degree level prelims, Padimunandi Nakam bona, degree level prelims exam edana orka, Valadarium, Bagarapadna, Uri class idium. Karnam. Degree level prelims in the syllabus lula, Kurachi Pagangala, in the class lamula, Ulpertitunda. Okay, upon Namaka, our examine Munurtikondana, in the question bowl of Badikam and data. Okay, upon Namaka, pattern than a class like Radakam, Adinum Baita, each aladimata Kananavaranangil child on the subscribe here, classical Shapata like here, other upon friends like on the share editia. Okay, upon Namaka, pattern than a class like Radakam, a laverkum class like Swagadam. Panyam Baranu, in the class in the number of the Patang classile social science in them, Podi Chelevum, Podu Varimanevum, in the Varnur Japrana. Okay. Pinate Adita Jodi Midana Sadikiga Pratiksha Nigudi, Paroksha Nigudi, Enni Veke, Randa Udaharanangal Vidam, Idaga, Sradikiga Pratiksha Nigudi, Paroksha Nigudi, Enni Veke, Randa Udaharanangal Vidam, Idaga Pratiksha Nigudi Kudaharanangal and the Kiana. Corporate Nigudi, Vectigada Adaya Nigudi, Toril Nigudi, Poo Nigudi. Ivella Protection Nigudike, Udaharnangalana, Sradikuga, Protection Nigudike, Udaharnangalana, Corporate Nigudi, Vectigada Adaya Nigudi, Toril Nigudi, Poo Nigudi. Okay. At the Paroksha Nigudike, Udaharnaman Varayanana SGST, CGS. Okay. SGST. CGS, anyway, la, paroksha nigudike, udaharanangalana. Okay, analo, of a number, year question, la, protection nigudicum, paroksha nigudicum, udaharanangalana, but it's other. In the other, the Jodi noka Jodi midana, Tada kudirikin the nigudigale, Kendra sarkar chumatunava, Samstana sarkar chumatunava, Tadvesha soemperana sarkar chumatunava, ending in a tarandirichedaga. Even a number bracketed than the tunder, Toril nigudi. Poo Nigudi, Corporate Nigudi, Vectigada Adaya Nigudi, SGST, Vinoda Nigudi. Itre Nigudigalana than the Tulada. E Nigudigale, Kendra Sarkar Chumatuna Venum, Samstana Sarkar Chumatuna Venum, Adabola the Netadvesha Soyambarana Sarkar Chumatuna Venum, Taran Diricha, Edana. Upon Namaka Noka, Kendra Sarkar Chumatuna, Nigudigala, Eda Kiana Noka, Eda Kiana, Corporate Nigudium. Vectigada Adaya Nigudiumana, Kendra Sarkar Chumatuna, Nigudigal. Corporate Nigudi, Adabola thane, Vectigada Adaya Nigudi. Ivella Chumatuna Arana, Kendra Sarkarana. At the Edana, Samstana Sarkar Chumatunava, Samstana Sarkar Chumatuna Nigudigala Edakiana, SGST, Adabola thane, Poo Nigudi. Iverandum, Samstana Sarkar Chumatuna Viana. At the Edana, Tadvesha Soyamparana Sarkar Chumatuna. Nigudigala edakiana, Toril Nigudi, Vinoda Nigudi. Okay, analo, Yanurical Kudiparaya, Kendra Sarkar Chumatuna Nigudigalana, Corporate Nigudi, Vectigada Adaya Nigudi. Ini, Samstana Sarkar Chumatuna Nigudigalana, SGST, Pu Nigudi. Adabolane, Tadvesha Soyamperana Sarkar Chumatuna Nigudigalana, Toril Nigudi, Adabolane, Vinoda Nigudi. Okay, at the Jodium. നികുതികളുമായി ബന്ധപ്പെട്ട ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക നോക്കാം പ്രത്യക്ഷ നികുതി ഇവിടെ ഡാഷ് തന്നിരിക്കുന്നു കോർപ്പറേറ്റ് നികുതി ഡാഷ് തന്നിരിക്കുന്നു പ്രത്യക്ഷ നികുതികളും പരോക്ഷ നികുതികളും ഇവിടെ വരും അതുപോലെ തന്നെ കോർപ്പറേറ്റ് നികുതിക്ക് എന്താണ് ഉദാഹരണം ജിഎസ്ടി അല്ലേ അപ്പോൾ പ്രത്യക്ഷ നികുതി പരോക്ഷ നികുതി കോർപ്പറേറ്റ് നികുതി ജിഎസ്ടി ഓക്കേ ആണല്ലോ അടുത്ത ചോദ്യം ചോദ്യം ഇതാണ് ശ്രദ്ധിക്കുക A കോളത്തിനോട് യോജിച്ചവ B കോളത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. A കോളത്തിൽ തന്നിട്ടുള്ള ആദ്യത്തെ പോയിന്റ് ഇതാണ് സെസ്. സെസ്സുമായി ബന്ധപ്പെട്ട് B കോളത്തിൽ നിന്ന് ഏതാണുള്ളത്? എന്താണുള്ളത് നോക്കിക്കേ. പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതിയാണ് സെസ് എന്ന് പറയുന്നത് അല്ലേ? സെസ് ചാർജ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതിയാണ് സെസ് എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതി അടുത്ത എന്താണ് കൊടുത്തിരിക്കുന്നത് വ്യക്തിഗത ആദായ നികുതി
വ്യക്തിഗത ആദായ നികുതി എന്താണ്? വ്യക്തികളുടെ വരുമാനത്തിന്മേൽ ചുമത്തുന്ന നികുതി. ശ്രദ്ധിക്കുക, വ്യക്തിഗത ആദായ നികുതി എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തികളുടെ വരുമാനത്തിന് മേൽ ചുമത്തുന്ന നികുതിയെയാണ് വ്യക്തിഗത ആദായ നികുതി എന്ന് പറയുന്നത്. അടുത്തത് സർചാർജ്. സർചാർജ് എന്ന് പറഞ്ഞാൽ എന്താണ്? നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതി. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയെയാണ് സെസ് ചാർജ് എന്ന് പറയുന്നത്, ചാർജ് എന്ന് പറയുന്നത്. അടുത്തത് ജി എസ് ടി. ജി എസ് ടി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എന്താണ്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചുമത്തുന്ന പരോക്ഷ നികുതി. ജി എസ് ടി എന്ന് പറഞ്ഞാല് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചുമത്തുന്ന പരോക്ഷ നികുതിയാണ് ജി എസ് ടി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഒരു ജി എസ് ടി ബില്ലിൽ നിന്നും കണ്ടെത്താവുന്ന ഏതെങ്കിലും 3 അടിസ്ഥാന വിവരങ്ങൾ രേഖപ്പെടുത്തുക. ശ്രദ്ധിക്കുക, ഒരു ജി എസ് ടി ബില്ലിൽ നിന്നും കണ്ടെത്താവുന്ന ഏതെങ്കിലും 3 അടിസ്ഥാന വിവരങ്ങൾ രേഖപ്പെടുത്തുക. ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ പുതിയ പ്രസ്താവന ചോദ്യങ്ങളുമായി ബന്ധപ്പെടുത്തി വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ കാര്യങ്ങളും ജി എസ് ടിയുമായൊക്കെ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനാണ് ഈ ചോദ്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക, ചോദ്യം ഇതാണ്, ഒരു ജി എസ് ടി ബില്ലിൽ നിന്നും കണ്ടെത്താവുന്ന ഏതെങ്കിലും 3 അടിസ്ഥാന വിവരങ്ങൾ ഏതൊക്കെയാണുള്ളത്? ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണെന്ന് നോക്കാം. ജി എസ് ടി രജിസ്ട്രേഷൻ നമ്പർ, വിവിധ നികുതി നിരക്കുകൾ, ജി എസ് ടി ചുമത്തപ്പെടാത്ത ഇനങ്ങൾ, സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ. ഇത് ഇത്രയുമാണ് ഒരു ജി എസ് ടി ബില്ലിൽ നിന്ന് കണ്ടെത്താവുന്ന വിവരങ്ങൾ. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്, കേന്ദ്രവും സംസ്ഥാനങ്ങളും CGST, SGST, IGST നികുതി വിഹിതങ്ങൾ പങ്കിടുന്നത് എങ്ങനെ? ശ്രദ്ധിക്കുക, കേന്ദ്രവും സംസ്ഥാനങ്ങളും CGST, SGST, IGST നികുതി വിഹിതങ്ങൾ പങ്കിടുന്നത് എങ്ങനെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. CGST, SGST നികുതികൾ ഉപഭോക്താവിൽ നിന്നും ഒരുമിച്ച് പിരിച്ചെടുത്ത് കേന്ദ്രവും സംസ്ഥാനവും തുല്യമായി വീതിച്ചെടുക്കുന്നു. ശ്രദ്ധിക്കുക, CGST SGST ആയ നികുതികള് ഉപഭോക്താക്കളിൽ നിന്ന് ഒരുമിച്ച് പിരിച്ചെടുത്തതിനു ശേഷം കേന്ദ്രവും സർക്കാരും തുല്യമായി വീതിച്ചെടുക്കുന്നു. എന്നാൽ IGST എങ്ങനെയാണ്? സംസ്ഥാന വിഹിതം കേന്ദ്ര ഗവൺമെന്റ് ആണ് നൽകുന്നത്. IGST എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, IGST നികുതിയിൽ നിന്ന് സംസ്ഥാന വിഹിതം കേന്ദ്ര ഗവൺമെന്റ് ആണ് നൽകുന്നത്. ഒക്കെ ആണല്ലോ പ്രത്യേകതകൾ മനസ്സിലായല്ലോ. അടുത്ത ചോദ്യം, പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, പുതിയ പാറ്റേണിലുള്ള ഈ ചോദ്യങ്ങളുടെ രീതിയിൽ വേണം ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. ചോദ്യം ഇതാണ്, GST സമിതിയുടെ പ്രധാന ചുമതലകളിൽ ഏതെങ്കിലും 2 രേഖപ്പെടുത്തുക. ഇവിടെ 5 കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. GST ലയിപ്പിക്കേണ്ട നികുതികൾ, സെസ്സുകൾ, സർചാർജ് എന്നിവ സംബന്ധിച്ച ശുപാർശകൾ നൽകുന്നു. രണ്ടാമത്തത് എന്താണ്? GST ചുമത്തേണ്ടതും ഒഴിവാക്കേണ്ടതുമായ ചരക്കുകളും സേവനങ്ങളും നിശ്ചയിക്കുന്നു. മൂന്നാമത്തത് നികുതി നിരക്കുകൾ നിശ്ചയിക്കൽ. നാലാമത്തത് എന്താണ്? ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന ചരക്കുകളും സേവനങ്ങളും GST ഉൾപ്പെടുത്തേണ്ട സമയം നിശ്ചയിക്കുന്നു. മൂന്നാമത്തത് ഏതാണ്? അഞ്ചാമത്തെ ഏതാണ്? മൊത്തം വിറ്റുവരവിന്റെ അടിസ്ഥാനത്തിലുള്ള നികുതി ഒഴിവിന്റെ പരിധി നിശ്ചയിക്കുന്നു. ഇത് ഇത്രയുമാണ് GST സമിതിയുടെ പ്രധാനപ്പെട്ട ചുമതലകളായിട്ട് വരുന്നത്. ഓക്കെ, നോട്ട് ചെയ്ത് വെക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ചോദ്യം, നിലവിലെ ഘടന അനുസരിച്ച് GST സമിതിയുടെ ചെയർമാൻ ആരാണ്? നിലവിലെ ഘടന അനുസരിച്ച് GST സമിതിയുടെ ചെയർമാൻ ആരാണ്? കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. ശ്രദ്ധിക്കുക, നിലവിലെ ഘടന അനുസരിച്ച് GST സമിതിയുടെ ചെയർമാൻ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, നിലവിലുള്ള GST നിരക്കുകൾ രേഖപ്പെടുത്തുക. നിലവിലുള്ള GST നിരക്കുകൾ 5%, 12%, 18%, 28%. ഇത്രയും നിരക്കുകളാണ് നിലവിലുള്ളത്. 5%, 12%, 18%, 28%. ഓക്കെ, അടുത്ത ചോദ്യം, അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളുടെ മേൽ ചുമത്തുന്ന നികുതി ഏത്? ശ്രദ്ധിക്കുക, അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളുടെ മേൽ ചുമത്തുന്ന നികുതി ഏത്? ഏത് നികുതിയാണ്? ഇന്റഗ്രേറ്റഡ് GST അഥവാ IGST. അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളുടെ മേൽ ചുമത്തുന്ന നികുതിയാണ് IGST. ഓക്കെ, അടുത്ത ചോദ്യം, ഇതും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ശ്രദ്ധിക്കുക. ചില പ്രത്യക്ഷ നികുതികൾ താഴെ കൊടുത്തിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ചുമത്തുന്നവ, സംസ്ഥാന സർക്കാർ ചുമത്തുന്നവ,
തദ്ദേശ സ്വയംഭരണ സർക്കാർ ചുമത്തുന്നവ എന്നിങ്ങനെ തരംതിരിക്കുക. തന്നിരിക്കുന്നത് കോർപ്പറേറ്റ് നികുതി, ഭൂനികുതി, തൊഴിൽ നികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി, വസ്തു നികുതി, വ്യക്തിഗത ആദായ നികുതി, ഇത്രയും നികുതികളെ, ഇതെല്ലാം എന്താണ്, ചില പ്രത്യക്ഷ നികുതികളാണ് അല്ലെ. ഇവയെ കേന്ദ്ര സർക്കാർ ചുമത്തുന്നവയെന്നും സംസ്ഥാന സർക്കാർ ചുമത്തുന്നവയെന്നും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സർക്കാർ ചുമത്തുന്നവയെന്നും എന്നിങ്ങനെ തരംതിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കേന്ദ്ര സർക്കാർ ചുമത്തുന്ന നികുതികൾ ഏതൊക്കെയാണ്? കോർപ്പറേറ്റ് നികുതി, വ്യക്തിഗത ആദായ നികുതി, കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ഞാൻ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ അടുത്ത ഏതാണ്? സംസ്ഥാന സർക്കാർ ചുമത്തുന്നതാണ് ഭൂനികുതിയും സ്റ്റാമ്പ് ഡ്യൂട്ടിയും. ഇനി തദ്ദേശ സ്വയംഭരണ സർക്കാർ ചുമത്തുന്ന നികുതികളോ? തൊഴിൽ നികുതി, വസ്തു നികുതി എന്നിവയെല്ലാം തദ്ദേശ സ്വയംഭരണ സർക്കാർ ചുമത്തുന്ന നികുതികളാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ സാമ്പത്തിക വർഷം തിരഞ്ഞെടുത്ത് എഴുതുക. ബ്രാക്കറ്റില് നാല് സാമ്പത്തിക വർഷങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതില് ശരിയായ സാമ്പത്തിക വർഷം ഏതാണെന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. എന്നും ഇന്ത്യയിലെ സാമ്പത്തിക വർഷം എന്നു മുതലാണ്? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് ഇന്ത്യയിലെ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ അല്ലെ. അടുത്ത ചോദ്യം ഇതാണ്, എന്താണ് ധനനയം? ധനനയത്തിന്റെ രണ്ട് ലക്ഷ്യങ്ങൾ എഴുതുക. നമുക്ക് നോക്കാം എന്താണ് ധനനയം. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച് സർക്കാർ നയമാണ് ധനനയം. ശ്രദ്ധിക്കുക, പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയത്തെയാണ് ധനനയം എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഇനി ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക എന്നിവയെല്ലാം ധനനയത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ്. എന്തെല്ലാമാണ്? സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. എന്താണെന്ന് മനസ്സിലായല്ലോ ധനനയം. എന്താണ് ധനനയം? പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയത്തെയാണ് ധനനയം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, പൊതുധനകാര്യം, ധനനയം എന്നിവ വിശദമാക്കുക. പൊതുധനകാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ പ്രതിപാദിക്കുന്ന സാമ്പത്തിക ശാസ്ത്രത്തിലെ ശാഖയാണ് പൊതുധനകാര്യം എന്ന് പറയുന്നത്. ഇത് ബജറ്റിലൂടെയാണ് പ്രതിപാദിക്കുന്നത്. പൊതുധനകാര്യം എന്ന് പറയുന്നത് പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ പ്രതിപാദിപ്പിക്കുന്ന സാമ്പത്തിക ശാസ്ത്രശാഖയാണ് പൊതുധനകാര്യം. ഇത് ബജറ്റിലൂടെയാണ് പ്രതിപാദിക്കുന്നത്. ഇനി ധനനയം എന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചു. എന്താണ്? പൊതുനയം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണ് ധനനയം എന്ന് പറയുന്നത്. വികസന പ്രവർത്തനങ്ങൾ പരിപോഷിപ്പിക്കുവാനും വളർച്ച കൈവരിക്കുവാനും ധനനയത്തിലൂടെ സാധിക്കുന്നു. നമ്മൾ ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ പഠിച്ചല്ലേ, അതും കൂടെ ഈ ഒരു പോയിന്റിന്റെ കൂടെ ആഡ് ചെയ്യേണ്ടതാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ചെയ്തത്. 10-ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ നിന്നും പൊതുവരുമാനവും പൊതുചെലവും എന്നൊരു ചാപ്റ്ററാണ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ എടുത്തത്. അപ്പം ഇന്ന് പഠിപ്പിച്ചത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. താങ്ക് യു.